ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും ആദ്യമായിട്ട് സ്നേഹം തോന്നിയ പെൺകുട്ടി? ആദ്യമായിട്ട് സ്നേഹം തോന്നിയ പെൺകുട്ടിയെ ഞാൻ പറയാം. അതൊക്കെ അയ്യോ, നാലാം ക്ലാസ്സില്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ അത് ഞങ്ങൾക്ക് ബോയ്സ് ഗേൾസ് വേറെ നാലാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോ എനിക്ക് ഇഷ്ടം തോന്നിയത് എന്താ പറയുക, ഏഴാം ക്ലാസ്സിലെ കുട്ടിയുടെ അടുത്ത. അല്ല ഞാൻ പറട്ടെ, ശരിക്ക് സീരിയസ് ആയിട്ട് നാലാം ക്ലാസ്സിൽ അപ്പൊ ബോയ്സും ഗേൾസും സെപ്പറേറ്റ്. അങ്ങനെ ഇന്നത്തെ കാലത്ത് പോലെ ഇന്നത്തെ പിള്ളേരാണെങ്കിൽ പോയി കാര്യം പറയും. അന്ന് നമ്മളുടെ പരിപാടി എന്ന് വെച്ചാൽ സ്കൂളൊക്കെ വിട്ടിട്ട് ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ നോക്കുന്ന പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. അവരാണ് വായ് നോട്ടം എന്ന് പറയണത്. എനിക്കിപ്പോ ഓർമ്മ വന്നത് ടൈറ്റാനിക് സിനിമയുടെ ആദ്യ തുടക്കമാണ്. അന്ന് അന്ന് ഞങ്ങൾ ആ കപ്പൽ അങ്ങനെയല്ല, നാശ പറഞ്ഞ അന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രണയം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. നമ്മൾ സ്നേഹിക്കുന്നവർ മറ്റാരെയോ സ്നേഹിക്കും അല്ലേ. ഏയ്, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ആ കൊച്ചിന് 7 രൂപയുടെ മാല, 5 രൂപയുടെ വള മേടിച്ചു കൊടുത്തിട്ടുണ്ട്, സാരി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടും കൈ പിടിച്ച് ഒരുമിച്ച് പാർക്കിൽ പോയിട്ടുണ്ട്. വലുതാവുമ്പോ എന്തോ നല്ല ഒളിച്ചോടി പോയി കല്യാണം കഴിക്കും. വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ അപ്പനെയും അമ്മേനെയും തല്ലിക്കൊല്ലും. ഇനി അവളുടെ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ അവളുടെ വീട്ടുകാർക്ക് വിവരമുള്ളത് കൊണ്ട് അവർ സമ്മതിക്കുന്നു. അത്രയും പറഞ്ഞതാ ഇപ്പോഴത്തെ പിള്ളേർ. രണ്ടാം ക്ലാസ് പഠിക്കുന്നു കൊച്ചിന് സാരി മേടിച്ചു കൊടുത്തു. സാരി മേടിച്ചു ക്ലാസ് പഠിക്കുന്ന കൊച്ചിന്. രണ്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചിന് ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. കൂട്ടത്തിൽ ആ എണ്ണ കൂട്ടത്തിൽ എന്നെ പെട്ടായിരുന്നോ എന്ന് ചോദിക്കില്ലേ. വീട്ടില് പ്രശ്നം ഉണ്ടാക്കില്ല. വീട്ടിലത് എന്റെ ഒരു 5 എണ്ണം പൊളിഞ്ഞിട്ടുണ്ട്. കാരണം 6-ാമത്തേല് ഞങ്ങൾ ഉറപ്പിച്ചു. ടെസ്നിയുടെ മൊത്തം പൊളിഞ്ഞു പോയി. എണ്ണണ്ട, മൊത്തം പൊളിയാണ്. ഒരു സഹൃദയത്വം ഇല്ല. സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. ഓർമ്മയില്ല, ഓർമ്മ കിട്ടണില്ല. പുറകെന്ന് കൂടത്തിലടിച്ചു. വിളിച്ചു ചോദിക്കണം. നമ്മ പ്രേമം പൊളിഞ്ഞായിരുന്ന അതല്ല, അതല്ല തെസ്നിത്ത താന്തിയ തോപ്പി മുതൽ എണ്ണി. അതല്ല തെസ്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ. ആ ഇത് ഇങ്ങനെ എണ്ണെടുത്തിട്ട് എനിക്ക് ഒരു 30 എന്ന് പറഞ്ഞപ്പോഴേക്കും 31 എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ കോള് വന്ന്. എന്തോ ഇത്ര നേരം വിളിക്കാൻ ഒരു മിനിറ്റ്. 32 അതിലൊന്നാണ്സ്നിയുടെ 4 ലൈൻ പൊളിഞ്ഞാല് 1 ഇത് ഇരിപ്പുണ്ട്, 1 അവിടെ ഇരിപ്പുണ്ട്. ബാക്കി 2 ആരാണ്? ബാക്കി 2 ആരാണ്? സൗദിയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, പറഞ്ഞു പോയാണ്. ഇനി ചോദിച്ച ഫോൺ നമ്പർ വരെ പറയൂ. ഒന്ന് നിർബന്ധിച്ച ചോദിക്കാനും പറയാൻ ആളില്ലാത്തവരാണ് ഈ വക പണിക്കടക്കുള്ളൂ. വീട്ടിൽ എന്റെ വീട്ടിലെ 5 പെമ്മക്കളും ഞങ്ങൾ 3 അമ്മക്കളും
കാര്യങ്ങളായിട്ടൊക്കെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലറിയും ആകെ പ്രശ്നങ്ങളും. അതുകൊണ്ട് നല്ല മര്യാദക്ക് പിന്നെ ഇതൊക്കെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ സമ്മതം ചോദിച്ചിട്ടില്ലേ പ്രേമിക്ക്? പിന്നെ ഒന്ന് പൊക്കോണം, പിന്നെ അച്ഛ ഞാനൊന്ന് പ്രേമിച്ചോ. അങ്ങനെ ധൈര്യമില്ലെന്ന് അന്നത്തെ കാലത്ത് അങ്ങനെ ഇരിക്കുന്നു ധൈര്യം. സ്നേഹിക്കുമ്പോ സ്നേഹിക്കണ്ടെങ്കിൽ സ്നേഹിക്കണം, പഠിപ്പിക്കണ ടീച്ചറൊക്കെ സ്നേഹിക്കാൻ ചെയ്യുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇത് സ്നേഹം മുഴുവൻ വേറെ അടിയിടിയും കൊണ്ട് എല്ലാ ദിവസവും തബല വായിച്ച് കേൾപ്പിക്കുന്ന പെണ്ണുങ്ങളുടെ സ്വഭാവം അഞ്ച് പെൺമക്കളും വീട്ടിൽ തന്നെ ഉണ്ട്. എല്ലാരും സ്വഭാവം എനിക്കറിയേ, പിന്നെ പ്രേമിച്ചൊരു കാര്യമില്ല.